നീർമാതളം കിച്ചൺ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കുക്കിംഗ് ചെയ്യാൻ പോകുന്നത് ബീട്രൂട്ടാണ്. അതിനാവശ്യമായ സാധനം: ബീട്രൂട്ട് ചെറുതൊരെണ്ണം, മുളക് പൊടി, തേങ്ങ 5 ടേബിൾ സ്പൂൺ, ഗരം മസാല, പെരിഞ്ജീരകമാണ് എടുത്തേക്കുന്നത്. ജീരകത്തിന് പകരം പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്, അതായത് ഗരം മസാല, മഞ്ഞപ്പൊടി, കടുക്, ചെറിയൊരു സവാള അരിഞ്ഞത്, 2 വെളുത്തുള്ളി, കുരുമുളക് പൊടി, കടുക് താളിക്കാനുള്ള സാധനം, വെള്ളം, എണ്ണ. ആദ്യം ഇതെല്ലാം കൂടെ നമുക്ക് ചട്ടിയിലോട്ട് വേവിക്കാൻ വെക്കാം. സവാള, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി. ശകലം ഉപ്പ് നീരും 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുപ്പിലോട്ട് തിരിച്ചു കത്തിച്ചു കൊടുക്കുക. ഇത് ഇരുന്നൊന്ന് വേകട്ടെ. അതിനുശേഷം നമുക്ക് അരപ്പെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക. മുളക് പൊടി 1 ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു ശകലം മതി, ഇത്രയും മതി, തോനെ ഇടണ്ട. വെളുത്തുള്ളി അടച്ചു വെച്ചൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം. കടുക് താളിച്ചിട്ടുണ്ട്. അരപ്പ് അതിലോട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ചു നേരം ഇതിങ്ങനെ മൂത്ത് കിട്ടണേ. ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച് വെന്തത് അങ്ങോട്ട് തട്ടിയിട്ട് വിട്ടാം. വെള്ളം നല്ലതുപോലെ പറ്റുന്നത് വരെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ അത് പരുവാകും. അന്നേരം നമുക്ക് ഇറക്കി വെക്കാം. ഉപ്പ് നോക്കുമ്പോൾ പോരാക്കുറവുള്ളത് ചേർത്ത് കൊടുക്കണം. ഇതിൽ ഇച്ചിരി എരിവും കുറവുണ്ടായിരുന്നു, ഗരം മസാല ഇച്ചിരി കുറവുണ്ടായിരുന്നു, അത് 2 ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ശകലം, ഗരം മസാലയും ശകലം ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇത് പരുവായി നമുക്ക് ഇറക്കി വെക്കാം. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.